Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാറ്റിൽ ഡിസീസസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിനുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ടോ ടെലിഗ്രാമിലെ ബോട്ടണി ബണ്ണി സെർച്ച് ചെയ്തുകൊണ്ടോ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു ചാനലിലായിരിക്കും റീസെൻ്റ് ആയിട്ടുള്ള PSC അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മറക്കാതെ നിങ്ങൾ ആ ഒരു ചാനലിലും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് നമ്മളൊരു സ്റ്റഡി ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ബാച്ച്, അതായത് 5ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത് ഒക്ടോബർ മാസം 16-ാം തീയതിയാണ്. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എൻ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓരോ ടോപ്പിക് ബേസ് ചെയ്ത് ക്വിസുകളും ഉണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. ബോട്ടണി അതുപോലെ തന്നെ ഡയറി സയൻസിൻ്റെ എൻ്റയർ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകൾക്ക് പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്ററാക്റ്റീവ് ആയ സെക്ഷൻസ് ഉണ്ടായിരിക്കും. സ്റ്റഡി ആൻഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സ്റ്റഡി പ്ലാനിന്റെ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എൻ്റയർ സിലബസിന്റെ കംപ്ലീഷനും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു പ്രിപ്പറേഷന്റെ സെൽഫ് അനാലിസിസ് ആണ് മെയിൻ ആയിട്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കൂടെ നിങ്ങൾക്ക് റിവിഷൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പഠിച്ച ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള ക്വിസും നിങ്ങൾക്ക് കളിച്ചു നോക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്റ്റഡി സപ്പോർട്ടാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പിൽ എൻറോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറായ 9995264596 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എൻ്റയർ സിലബസിന്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസീസ്ഡ് ആയ ഒരു കാറ്റിലുമായിട്ട് കോണ്ടാക്റ്റിലാവുകയോ അല്ലെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള സാനിറ്റേഷൻസ്, നല്ല വൃത്തിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിലോ ഫീഡിങ്ങിലോ കെയറിലോ മാനേജ്മെന്റിലോ എന്തെങ്കിലും ഒരു അപാകത പറ്റിയിട്ടുണ്ടെങ്കിൽ കാറ്റിൽ ഡിസീസസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സാനിറ്റേഷൻ മാനേജ്മെന്റ് ഇതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആയിട്ട് മാനേജ്മെന്റിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇതല്ലാത്ത കേസിൽ നമ്മൾ ഡിപ്പെൻഡബിൾ ആയ വാക്സിൻസ് യൂസ് ചെയ്യാറുണ്ട്. അതുവഴിയായിട്ട് ഡിസീസസ് കാരണം ഉണ്ടാവുന്ന ലോസ് നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇംപ്രോപ്പർ ആയിട്ടുള്ള മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കണ്ടീഷൻ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒരു ഡയറി ഫാമറിന് നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഡിസീസ് പ്രിവെന്റ് ചെയ്യാൻ പ്രോപ്പറായ മാനേജ്മെന്റും ഫീഡിങ്ങും തന്നെ മതിയാവും. അപ്പൊ ആദ്യത്തെ ഡിസീസ് ആണ് ആന്ത്രാക്സ്. 3 ടൈപ്പ് ആന്ത്രാക്സ് ആണുള്ളത്. സ്കിന്നിനെ എഫക്ട് ചെയ്യുന്നത്, ലങ്സിനെ എഫക്ട് ചെയ്യുന്നത്, അതുപോലെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ എഫക്ട് ചെയ്യുന്നത്. അങ്ങനെ 3 തരത്തിലുള്ള ആന്ത്രാക്സ്. ഔട്ട്ബ്രേക്ക് ഓഫ് ദിസ് ഡിസീസ് ഒക്കർ ഇൻ ഏരിയാസ് വെർ അനിമൽസ് ഹാവ് പ്രീവിയസ്ലി ഡൈഡ് ഓഫ് ആന്ത്രാക്സ്. ആന്ത്രാക്സ് മൂലം മരിച്ചുപോയ മറ്റ് അനിമൽസ് ഉള്ള ആ ഒരു സ്പേസിലാണ് ഇവരുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ആന്ത്രാക്സ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം എന്താണ്? ഇതിന്റെ സ്പോർസ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതും വർഷങ്ങളോളമല്ല, ഡെക്കേഡ്സോളാണ് ഈ പറയുന്ന സ്പോർസ് ഉണ്ടാവുന്നത്. അതുമൂലമാണ് പിന്നെ അവിടെ വരുന്ന ആ ഒരു അനിമലിന് പിന്നെയും ആ ഒരു ഡിസീസ് വരുന്നത്. ഇത് കോസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ പേരൊന്ന് നോട്ട് ചെയ്യുക. ബാസിലസ് ആന്ത്രാസിസ് എന്നുള്ള ബാക്ടീരിയ ആണ് ഇത് കോസ് ചെയ്യുന്നത്. സിംറ്റംസ് നോക്കാം. വീക്ക്നെസ് ആണ് ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബ്രീത്തിങ്ങിൽ ഉണ്ടാവുന്ന ഡിഫിക്കൽട്ടീസ്, കൺവൽഷൻസ്, ഇംപ്രോപ്പർ ആയിട്ടുള്ള ബോഡി മൂവ്മെന്റ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്ലഡി ആയിട്ടുള്ള ഡിസ്ചാർജസ് ഉണ്ടാവും.
മൈൽഡ് ആയിട്ടുള്ള ഫീവർ, മസിൽ പെയിൻ, സ്റ്റൊമക് പെയിൻ, ഇതൊക്കെ ഇതിന്റെ സിംറ്റംസ് ആണ്. ഇനി അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു ബോഡി ടെമ്പറേച്ചർ റേസ് ഉണ്ടായിരിക്കും, ഫോളോഡ് ബൈ ഡിപ്രഷൻ, കാർഡിയാക് ഡിസ്ട്രസ്, സ്റ്റാഗറിംഗ് ആൻഡ് ഡെത്ത്. ഈ എഫക്റ്റഡ് ആയ അനിമൽസ് പെട്ടെന്ന് തന്നെ സഫോക്കേഷൻ വന്ന് മരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ബ്ലഡി ഡിസ്ചാർജസ് വരുന്നത് നാച്ചുറൽ ബോഡി ഓപ്പണിങ്സ് ആയിരിക്കും, അതുപോലെ സ്വെല്ലിങ്സ് ഉണ്ടായിരിക്കും. ഇതൊക്കെ പല ഡിഫറെൻറ്റ് പാർട്ട് ഓഫ് ബോഡിയിൽ നിന്നും ഇങ്ങനെ ഉണ്ടായിന്ന് വരാം. അങ്ങനെ പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്വെല്ലിംഗ് ഒക്കെ പൊതുവെ കാണുന്നത് ത്രോട്ടിലും അതുപോലെ നെക്കിലുമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതുപോലെയാണ് സിംറ്റംസ് ഒക്കെ ഉണ്ടായിരിക്കുക. ആന്ത്രാക്സിന്റെ ട്രീറ്റ്മെന്റിന് ഫ്ലൂറോക്വിനോൻസ് ആയിട്ടുള്ള സിപ്രോഫ്ലോവാക്സിൻ, ലീവോഫ്ലോവാക്സിൻ, ഓഫ്ലോവാക്സിൻ ഇങ്ങനത്തെയാണ് ട്രീറ്റ്മെന്റിന് പൊതുവെ മെഡിക്കേഷൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. സിപ്രോഫ്ലോവാക്സിൻ, ടെട്രാസൈക്ലിൻ, ഡോക്സിസൈക്ലിൻ നെറെ ഇതൊക്കെ സെക്കൻഡ് ലൈൻ ഡിഫൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതായത് രണ്ടാമതായിട്ട് കൊടുക്കാനായിട്ട് ഒന്നും പറ്റിയില്ലെങ്കിൽ, ഇത് കൊടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ, ഈ ഫസ്റ്റ് ഇതിൽ യൂസ് ചെയ്യുന്നത് കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ സെക്കൻഡ് ലൈൻ ഡിഫൻസിന് ഇതും യൂസ് ചെയ്യാറുണ്ട്. അടുത്താണ് വാക്സിൻസിനും അതുപോലെ അതിൻ്റെ പ്രിവെൻഷനും. വെരി എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ പറയുന്ന വാക്സിൻ. അപ്പോൾ this is useful even after an outbreak has occurred, but the time of resistance is about 14 days. 14 ദിവസം എടുക്കും ആ ഒരു ടൈം ഓഫ് റെസിസ്റ്റൻസിന് വേണ്ടി തന്നെ. ആൻറ്റിബയോട്ടിക്സ് നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ടില്ല ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഔട്ട്ബ്രേക്ക് ഉണ്ടായതിനു ശേഷവും നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ ടൈം ഓഫ് റെസിസ്റ്റൻസ് 14 ഡേയ്സ് ആണ്. ഇനി ഈ ഒരു സമയത്ത് ആൻറ്റിബയോട്ടിക്സ് എടുക്കാനായിട്ട് പാടുള്ളതല്ല. അടുത്തതാണ് ബ്ലാക്ക് കോട്ടർ. ഇത് കോമൺ ആയിട്ട് കാണുന്നത് മോഡറേറ്റ് ആയിട്ടുള്ള റെയിൻഫോൾ ഉള്ള ഏരിയാസിലാണ്. യങ് അനിമൽസിനാണ് ഈ ഒരു കണ്ടീഷൻ വരാറുള്ളത്. മെയിനായിട്ട് 6 months to 3 years ഓൾഡ് ആയിട്ടുള്ള കൗസ് ആണ് ഇവിടെ എഫക്റ്റഡ് ആവുന്നത്. ഔട്ട്ബ്രേക്സ് പൊതുവെ നടക്കുന്നത് റെയിൻ വരുന്നതോട് കൂടിയിട്ടാണ്. ഇത് ഉണ്ടാക്കുന്ന ആ ഒരു ബാക്ടീരിയയുടെ പേരാണ് ക്ലോസ്ട്രീഡിയം ചൗയോനി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഫീവർ വിത്ത് റെഡ്നെസ് ആണ് കാണുന്നത്. ഇനി ഹോട്ട് പെയിൻഫുൾ സ്വെല്ലിംഗ് എവിടെ ഉണ്ടാവാറുണ്ട്, എഫക്റ്റഡ് ആയിട്ടുള്ള ലെഗിൽ. ഒരു ക്രിപ്റ്റിറ്റിംഗ് സൗണ്ട് ഉണ്ടാവാറുണ്ട് എഫക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു മസിലിൽ. നമുക്കൊരു ക്രാക്കിൽ ചെയ്യുന്ന പോലൊരു സൗണ്ട് ഉണ്ടാവാറുണ്ട്. ഡെത്ത് സിവിയർ കേസസിൽ 1 to 2 days നടക്കാറുണ്ട്. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഹൈ ഫീവർ ആണ്, അതുപോലെ നല്ല പെയിൻഫുൾ ആയ സ്വെല്ലിംഗ് ഉണ്ടാവും. ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ കാണിക്കും. അതിനുശേഷവും ആ ഒരു ടുവേർഡ്സ് ഡെത്ത് നോക്കുകയാണെങ്കിലും ഈ സ്വെല്ലിങ്സ് ഉണ്ടാവാറുണ്ട്. സ്വെല്ലിങ്സ് കുറച്ചുകൂടെ കഴിയുമ്പോൾ കോൾഡ് ആവും, പെയിൻലെസ് ആവും, പക്ഷെ ക്രിപ്റ്റേറ്റിംഗ് ആയിരിക്കും. അതായത് ഒരു സൗണ്ട് ഉണ്ടാക്കും. അത് പ്രഷർ കാരണമാണ് അത്തരത്തിലൊരു സൗണ്ടൊക്കെ ഉണ്ടാവുന്നത്. ഇറ്റ് ഈസ് ഡ്യൂ ടു ദ പ്രസൻസ് ഓഫ് ഗ്യാസ് എന്നാണ് പറയുന്നത്. അടുത്തത് പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ ആണ്. ഇപ്പം ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ പൊതുവേ ഇവരെ ഡീപ്പായിട്ട് ബറി ചെയ്യുകയോ അല്ലെങ്കിൽ ലൈമ് വെച്ച് കവർ ചെയ്യുക, ക്രിമേഷൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതായത് ദഹിപ്പിച്ച് കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി ഇതല്ലാതെ പെൻസിലിൻ കൊടുക്കാറുണ്ട്. പെൻസിലിൻ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഡോസേജിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ മസിൽ ഡാമേജ് വരുന്നതിന് മുന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ബ്ലാക്ക് കോട്ടർ വാക്സിൻ അനിമലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു 1 yearത്തേക്കും ആ ഒരു വാക്സിൻ അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി വാക്സിനേഷൻ ചെയ്യേണ്ടത് എപ്പോഴാണ്? 3 to 1 month ബിഫോർ ഓൺസെറ്റ് ഓഫ് റെയിൻ ആണ്. റെയിൻ വരുന്നതിന് 3 മുതൽ 1 മാസത്തിന് മുൻപെങ്കിലായിട്ട് നമ്മൾ ഈ പറയുന്ന വാക്സിൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതാണ് ബ്രുസെല്ലോസിസ്. ബ്രുസെല്ലോസിസ് എന്ന് പറയുന്നത് സ്പ്രെഡ് ചെയ്യുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു അനിമൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അനിമലുമായിട്ട് കോൺടാക്റ്റിൽ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് അനിമൽ കണ്ടാമിനേറ്റ് ചെയ്ത ഒരു ഏരിയയിൽ കോൺടാക്റ്റിൽ വരുമ്പോഴാണ്. ഡ്രിങ്കിങ്, ഈറ്റിംഗ്, ഇൻഹേലിംഗ് ബാക്ടീരിയ ഇതൊക്കെ ഇൻഫെക്ഷന് കാരണമാവാറുണ്ട്. ബ്രുസെല്ലയാണ് ഇവിടുത്തെ കോസറ്റീവ് ഓർഗാനിസം. മൈക്രോ ഓർഗാനിസം ഇവിടെ എൻ്റർ ചെയ്യുന്നത് സ്കിൻ വൂണ്ടുകൾ വഴിയോ അല്ലെങ്കിൽ ഇൻഹലേഷൻസ് വഴിയായിട്ടാണ്. ബോഡിയുടെ ഫ്ലൂയിഡ് ആയിക്കോട്ടെ, ഡിസ്ചാർജ് ആയിക്കോട്ടെ, അബോർട്ടഡ് ആയിട്ടുള്ള ഫീറ്റസ് ആയിക്കോട്ടെ, ആഫ്റ്റർ ബർത്ത് കണ്ടീഷൻസോ, അൺപാസ്ചറൈസ്ഡ് മിൽക്കോ, അല്ലെങ്കിൽ ഡെഡ് ബോഡി, അതിനെയാണ് കർക്കസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇൻഫെക്റ്റഡ് അനിമലിൻ്റെ ഡെഡ് ബോഡിയുമായിട്ട് കോൺടാക്റ്റ് വന്നാലൊക്കെ ഇൻഫെക്ഷ്യസ് ബാക്ടീരിയ അതിനകത്ത് ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഡിസീസിന് കാരണമാവാറുണ്ട്. ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള അനിമൽ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ അത് ചിലപ്പോൾ വീക്ക് ആയിട്ടുള്ളൊരു കാഫിന് മാത്രമേ ജന്മം കൊടുക്കുള്ളൂ. അപ്പോൾ അവിടെ ആ കാഫ് ചിലപ്പോൾ അബോർട്ടഡ് ആവാം, മിൽക്ക് പ്രൊഡക്ഷൻ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കാഫ് ആവാം, എൻലാർജ്ഡ് ആയിട്ടുള്ള ജോയിൻസോ വിത്ത് ആർത്രൈറ്റിസ് ഉള്ള കണ്ടീഷൻസോ ഒക്കെ അവർക്ക് ഉണ്ടായെന്ന് വരാം. അതുകൂടാതെ യൂട്രൈൻ ഇൻഫെക്ഷൻസ് ബർത്തിന് ശേഷം അവിടെ ഉണ്ടാവാം. ഇനി ഇവരുടെ കൺസപ്ഷൻ റെഡ്യൂസ്ഡ് റേറ്റിലുമായിരിക്കാം. അപ്പോൾ മിൽക്ക് പ്രൊഡക്ഷൻ ഇവിടെ ലോ ലെവലിലാണെന്ന് പറഞ്ഞു. അതുവഴിയായിട്ട് തന്നെ അവരുടെ ഒരു വെയിറ്റ് ഒക്കെ അവർ ലൂസ് ചെയ്യും. ഇനി ഇവർക്ക് മൂവ് ചെയ്യാനും ഗ്രേസ് ചെയ്യാനും ഒക്കെ തന്നെയും പ്രോബ്ലംസ് ഫേസ് ചെയ്യാം. വാക്സിൻസ് ആൻഡ് പ്രിവെൻഷൻ. അപ്പോൾ അപ്രൂവ്ഡ് ആയിട്ടുള്ള ബ്രുസെല്ല വാക്സിൻ നമുക്ക് ഈസി ആയിട്ട് എന്ത് കൊടുക്കാം, അനിമലിന് കൊടുക്കാവുന്നതാണ്. അതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള വെറ്റിനറിയൻ ഉണ്ടായിരിക്കും.
അപ്പോൾ വാക്സിനേഷൻ മോസ്റ്റ് എഫക്റ്റീവ് ആണ്. ഇത് നടത്തേണ്ടത് 4 to 6 months ഓഫ് ഏജിലാണ് എന്നുള്ളത് നോട്ട് ചെയ്യുക. കൺട്രോൾ മെഷറായിട്ട് നോക്കുകയാണെങ്കിൽ ബ്രുസല്ലോസിസ് ക്യാൻ ബി അവോയ്ഡഡ് വിത്ത് ഗുഡ് സാനിറ്റേഷൻ. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത അറ്റ്മോസ്ഫിയർ ഉണ്ട്, മാനേജ്മെന്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ. അപ്പോൾ ഇവിടെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരിക്കുക, മാനേജബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, അവർ ഡെയിലി ഒന്ന് റെഗുലർ ആയിട്ട് മോണിറ്റർ ചെയ്യുക, ഇതൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഹീമോറാജിക് ആയിട്ടുള്ള സെപ്റ്റിസീമിയ ആണ് അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ കോസ് ചെയ്യുന്ന ഓർഗാനിസം പാസ്ട്രല്ല മൾട്ടോസിഡയാണ്. ഇതൊരു ചെറിയ ഒരു ഓർഗാനിസം ആണ്. ഗ്രാം നെഗറ്റീവായ കൊക്കോബാസിലസ് ബാക്ടീരിയ ആണ്. ഇതിനെ ബൈപോളാർ ഓർഗാനിസം എന്നും വിളിക്കാറുണ്ട്. കാരണം എന്താണ്? ഇവർ സ്റ്റെയിൻ ചെയ്യാറുണ്ട്, നല്ല ഇൻറ്റൻസ് ആയിട്ട് സ്റ്റെയിൻ ചെയ്യും. അത് പോൾസിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ബൈപോളാർ ഓർഗാനിസം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇവർക്ക് റെഡ്നെസ് ഓഫ് ഐ കാണാറുണ്ട്, അതുപോലെ ലാൻസിനേഷൻ അലോങ് വിത്ത് ഫീവർ, എന്ന് വെച്ചാൽ ഒരു മുറിവുള്ള പോലൊരു ഫീലിംഗ് അവിടെ കിട്ടുന്നുണ്ടായിരിക്കും. ഇനി സിവിയർ ആയിട്ടുള്ള ഡിസ്പിനിയ ഉണ്ടായിരിക്കും, അതായത് ബ്രീത്ത് ചെയ്യാനൊരു ബുദ്ധിമുട്ട് ഇവർക്ക് അനുഭവിക്കാറുണ്ട്. ഹോട്ട് ആയിട്ടുള്ള പെയിൻഫുൾ സ്വെല്ലിംഗ് കാണിക്കാറുണ്ട് ഹെഡിൽ, അതുപോലെ ജോവൽ റീജൻ, ബ്രിസ്കറ്റ് റീജൻ എന്നൊക്കെ പറയുന്ന ഈ പോർഷനിലൊക്കെ അവർക്ക് സ്വെല്ലിംഗ് ഉണ്ടാവാറുണ്ട്. സിവിയർ കേസസിൽ സഡൻ ഡെത്ത് വരെ ഉണ്ടാവാറുണ്ട്. ഹൈ ഫീവറോട് അനുബന്ധിച്ചായിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ വരുന്നത്. അടുത്തത് ട്രീറ്റ്മെൻറ്റും അതുപോലെ അതിൻ്റെ പ്രിവെൻഷനുമാണ്. ഏർലി കേസ് ഓഫ് ഡിസീസിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സൾഫോമൈഡ്സ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ പെൻസിലിനോട് കപ്പിൾ ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. വാക്സിനേഷൻ വഴിയായിട്ട് നമുക്ക് ഇവിടെ കണ്ടീഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇതിന് കൂടെ തന്നെ ഒരു അഡ്ജുവൻറ്റ് വാക്സിൻ, അതായത് ഈ ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയിൽ അഡീഷണൽ വാക്സിൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നത് റെയിൻ വരുന്നതിന് 1 മാസത്തിന് മുന്നേ ആയിട്ടാണ്. അപ്പോൾ അതുവഴിയായിട്ട് ഡിസീസ് അറ്റാക്കിൽ നിന്ന് ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കും ഫോർ അബൌട്ട് 1 ഇയർ വരെയാണ് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇനി എൻഡമിക് ആണ്, അതായത് കൂടുതൽ ഇങ്ങനെ ഡിസീസസ് വരാനുള്ള ചാൻസസ് ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ വാക്സിനേഷൻ എപ്പോഴും ഓരോ വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തത് മാസ്റ്റിസിസ് ആണ്. മാസ്റ്റിസിസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇൻഫ്ലമേഷൻ ഓഫ് അഡർ ആണ് സംഭവിക്കുന്നത്. അതുവഴിയായിട്ട് ചേഞ്ചസ് ഉണ്ടായിരിക്കും അഡർ ടിഷ്യൂവിലും അതിൻ്റെ സെക്രീഷനിലും. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ സിസ്റ്റമിക് ആയിട്ടുള്ള ഡിസ്റ്റർബൻസസ് ഉണ്ടാവും, ബോഡി ടെമ്പറേച്ചറിൽ ഒരു റൈസ് ഉണ്ടായിരിക്കും, പതിയെ എന്തുണ്ടാവും പ്രോഗ്രസീവായിട്ട് അഡർ ടിഷ്യൂവിൽ ഡാമേജസ് ഉണ്ടാവും. ഇത് മിൽക്കിൻ്റെ ക്വാളിറ്റീനെയും ക്വാണ്ടിറ്റീനെയും ഒക്കെ തന്നെയും എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എറ്റിയോളജിക്കൽ ഏജൻറ്റിനെയാണ്. അതായത് എന്താണ് ആക്ച്വൽ ആയിട്ടുള്ള കോസ്, എന്ത് കാരണമാണ് ഒരു ഡിസീസ് വന്നിരിക്കുന്നത്, എന്തൊക്കെ കാരണങ്ങളാവാം, എന്തൊക്കെ മാനറിലായിരിക്കാം ഡിസീസ് വന്നിരിക്കുന്നത്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുമാത്രമല്ല സിവിയറിറ്റി, എത്രമാത്രം സിവിയർ ആയിട്ടാണ്, എത്രമാത്രം എക്സ്റ്റെൻറ്റിൽ ഫൈബ്രോസിസ് നടക്കുന്നുണ്ട്, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ടിഷ്യൂവിൽ സ്കാർ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. ഇവിടെ യൂസ് ചെയ്യുന്ന ഡ്രഗ്സ് നോക്കിക്കഴിഞ്ഞാൽ സൾഫോമൈഡ്സ്, പെൻസിലിൻ, അതുപോലെ സ്ട്രെപ്റ്റോമൈസിൻ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് ട്യൂബർക്ലോസിസ് ആണ്. ഇതൊരു ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഡിസീസ് ആണ്. സ്ലോ ആയിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്, ട്യൂബർക്ലോസിൻ്റെ ഡെവലപ്മെൻ്റ് ആണ് നടക്കുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് എക്സെപ്റ്റ് നമ്മുടെ സ്കെൽറ്റൽ മസിൽസിലല്ലാതെ ബാക്കി എല്ലാവിടെയും ഇത് വരാറുണ്ട്. ഇവിടുത്തെ കോസിറ്റീവ് ഓർഗാനിസം ബാക്ടീരിയ ആയിട്ടുള്ള ട്യൂബർക്കുലസ് ബാസിലയാണ്. ഈ ഒരു ബാക്ടീരിയ ഫുഡിലൂടെയൊക്കെ എൻ്റർ ചെയ്യാം, ചില സമയത്ത് ബ്രീത്ത് ചെയ്തിട്ടും നമ്മുടെ ലങ്സിലൂടെയൊക്കെ വരാം. അപ്പോൾ ഒരു ഡിസീസ്ഡ് ആയിട്ടുള്ള അനിമൽ ആയിരിക്കാം ഈ ഒരു കണ്ടീഷന് കാരണമാകുന്നത്. അത് അവിടുത്തെ ഡ്രിങ്കിങ് വാട്ടറിനെയൊക്കെ കണ്ടാമിനേറ്റ് ചെയ്യാം, വെസൽസിനെയൊക്കെ കണ്ടാമിനേറ്റ് ചെയ്യാം. ഇത് കുടിക്കുന്ന മറ്റൊരു അനിമൽ, ഹെൽത്തി ആയിട്ടുള്ള അനിമൽ ആണെങ്കിൽ അവർക്ക് ഇത് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എക്സ്ക്രീഷൻസ് ആയിട്ടുള്ള ഫീസസ്, യൂറിൻ, സ്പുട്ടം, ഇതൊക്കെ വഴിയായിട്ട് ഇൻഫെക്ഷൻ പടരാവുന്നതാണ്. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ അനിമൽ ഡേ ബൈ ഡേ വീക്കർ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. അത് ഇനാക്റ്റീവ് ആയിട്ടും ഡള്ളായിട്ടും കാണപ്പെടും. ഹാർഡായിട്ടും ഡ്രൈ ആയിട്ടുള്ള കഫുകൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ കൗസിൽ അത്ര അധികം അത് നമുക്ക് കാണാൻ പറ്റില്ല, നമുക്കത് പ്രൊണൗൺസ് ചെയ്യുന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇൻറ്റസ്റ്റൈൻ എഫക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഡയറി എഫക്റ്റഡ് ആവാം. അതുപോലെ അഡർ എഫക്റ്റഡ് ആണെങ്കിൽ സ്വെല്ലിങ്സും ഉണ്ടായിന്ന് വരാം. ഇവിടെ അഡറിൻ്റെ ആ ഒരു സിമെട്രി തന്നെ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു ഓർഡർ തന്നെ നഷ്ടപ്പെട്ടു എന്ന് വരാം. മിൽക്ക് വാട്ടറി ആവും, ക്വാണ്ടിറ്റി കുറയും, അതുപോലെ കേർഡിൽഡ് ആവും, ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ കേർഡ് പോലെ ആയിപ്പോവും, പിരിഞ്ഞു പോവും. ഇതുപോലെ ട്യൂബർക്ലോസിസ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലാണ് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അബോർഷൻസ് ഉണ്ടാവാറുണ്ട്. കൺസപ്ഷൻ റേറ്റ് വളരെയധികം കുറഞ്ഞു പോവും. തിക്ക് യെല്ലോ ഡിസ്ചാർജ് വജൈനയിൽ നിന്ന് വരാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. ട്യൂബർക്കുലിൻ ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഹൈജീനിക് ആയിട്ടുള്ള കാറ്റിൽ ഷെഡ് ഉണ്ട്, അക്യുറേറ്റ് സ്പേസ് ഉണ്ട്, ഫ്രഷ് എയറും വെന്റിലേഷനും ഒക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഡെഡ് ബോഡീസ് ഉണ്ടെങ്കിൽ, അതായത് കർക്കാസസ് ഉണ്ടെങ്കിൽ അത് ബേൺ ചെയ്യണം. 6 feet ഡീപ്പിലാണ് അത് ബേൺ ചെയ്യുക, വിത്ത് ലൈമാണ് ബേൺ ചെയ്യേണ്ടത്. അടുത്തതാണ് ജോൺസ് ഡിസീസ്.
ഇത് എഫക്റ്റ് ചെയ്യുന്നത് സ്മോൾ ഇൻറ്റസ്റ്റൈനെയാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം നമ്മുടെ കൗസ് ആയിക്കോട്ടെ ബഫലോസ് ആയിക്കോട്ടെ എല്ലാം ചൂവ് ചെയ്ത് കഴിക്കുന്ന അനിമൽസ് ആണ് അല്ലേ. അപ്പോൾ ഇവരുടെ ഡിസീസ് എഫക്റ്റ് ചെയ്യുന്നത് പൊതുവെ ആഫ്റ്റർ 2 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇവിടെ എഫക്റ്റ് ചെയ്യുന്നത്. ഡിസീസ് കോസ് ചെയ്യുന്നത് മൈക്കോബാക്ടീരിയം പാരാട്യൂബർക്ലോസിസ് ആണ്. അപ്പോൾ ഇത് ട്യൂബർക്ലോസ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു ബാക്ടീരിയ ആണ്. ജോൺസ് ഡിസീസിൻ്റെ ജേം എന്ന് പറയുന്നത് വളരെയധികം പെർസിസ്റ്റൻ്റ് ആണ്. അതായത് അവർക്ക് ലീവ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു പീരീഡിൽ സർവൈവ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ 12 months ആണ് അവർ ഗ്രൗണ്ടിൽ തന്നെ സർവൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഗ്രൗണ്ടിൽ ലീവ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് ദി ഇൻഫെക്ഷൻ വരുന്നതും ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ്. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ടായിരിക്കും, സ്ട്രെയിൻസ് ആയിട്ടുള്ള ഡയറിയ വരാം, അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സ്വെല്ലിങ്സ് ഉണ്ടാവും. ഇവിടെ നോർമലായിട്ടുള്ള വിശപ്പ് ഉണ്ടായിരിക്കും, പക്ഷെ ഭയങ്കര ഡയറിയൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. റെഡ്യൂസ്ഡ് ആയിട്ടുള്ള മിൽക്ക് പ്രൊഡക്ഷൻ ആണ് ഉണ്ടായിരിക്കുക. അതുപോലെ ഇവിടെ പ്രൊഡക്ഷൻ ലോസ് ഉണ്ടായിരിക്കും. 10% ആണ് എഫക്റ്റഡ് ആയിട്ടുള്ള അനിമലിൻ്റെ നിന്നും പോകുന്ന ആ ഒരു പ്രൊഡക്ഷൻ ലോസ് എന്ന് പറയുന്നത്. ഇൻഫെക്ഷൻ ഡിഫിക്കൽട്ടാണ് ഡിറ്റക്ട് ചെയ്യാൻ ഏർലി സ്റ്റേജസിൽ. ഇവരുടെ അഡർ എന്ന് പറയുന്നത് വളരെയധികം ജേംസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോസ് സക്ക് ചെയ്യുന്നത് കൊണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സക്ക് ചെയ്യാറുണ്ട്, അവരുടെ ഒരു നോർമൽ ബിഹേവിയർ ആണത്. അപ്പോൾ അതുവഴിയായിട്ട് തന്നെ ഇൻഫെക്ഷൻസ് പടരാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ പ്രോട്ടീൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബ്ലഡ് സ്ട്രീമിൽ നിന്ന് പ്രോട്ടീനും കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ മരിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. അപ്പോൾ ഇവർ പെട്ടെന്ന് അധികം ജീവിക്കില്ല ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. കുറച്ച് കാലത്തേക്ക് മാത്രമേ ഇവർക്ക് സർവൈവ് ചെയ്യാൻ തന്നെ സാധിക്കുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാം, അതുതന്നെയാണ് ക്രോസ് സക്കിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ്സും പ്രിവെൻഷനും നോക്കുകയാണെങ്കിൽ കാഫിനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ മാത്രം വളരാനായിട്ടും അതുപോലെ തന്നെ ജനിക്കാനായിട്ടും അനുവദിക്കണം. അതുപോലെ മിൽക്ക് കളക്ട് ചെയ്തിട്ട് ഒരു യങ് വണ്ണിന് ഫീഡ് ചെയ്യുമ്പോൾ അത് പല ഡിഫറെൻ്റ് അനിമലിൽ നിന്നും കളക്ട് ചെയ്ത് ഫീഡ് ചെയ്യാതിരിക്കുക. അതുപോലെ എല്ലാ എഫക്റ്റഡ് അനിമൽസും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിരിക്കണം ഫ്രം ദ ഹെർഡ്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഫുഡ് മൗത്ത് ഡിസീസ് ആണ് അടുത്തത്. ഇത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ക്ലോവൻ ഫൂട്ടഡ് ആയിട്ടുള്ള അനിമൽസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലേ, ഈ ഒരു പിക്ചറിൽ കാണുന്നത് പോലെ ഇവരുടെ കാലുകൾ സെപ്പറേറ്റഡ് ആണ് അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഫൂട്ടുള്ള അനിമൽസിനൊക്കെ വരുന്ന ഒരു ഡിസീസാണ് ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് എന്ന് പറയുന്നത്. ഇവിടെ ഫീവർ, വെസിക്കൽ ഫോർമേഷൻ, ബ്ലിസ്റ്റേഴ്സ്, നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലേ, ബ്ലിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഹൂഫിൻ്റെ അവിടെയും ടോസിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലിസ്റ്റേഴ്സ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള കോൺടാക്റ്റ് വഴിയായിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ആയിരിക്കാം. ഇൻഡയറക്റ്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള വാട്ടറോ മാനുവറോ ഹേയോ പാസ്റ്ററോ എന്തെങ്കിലും ഒക്കെ ആയിട്ടായിരിക്കും ഇവർക്ക് ഈ ഒരു ഇൻഫെക്ഷൻ പടരുന്നത്. അപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് റിക്കവർ ചെയ്ത് ചിലപ്പോൾ അനിമൽസ് ആയിരിക്കാം, ചിലപ്പോൾ ഫീൽഡ് റാറ്റുകളാവാം, ചിലപ്പോൾ ബേർഡ്സ് ആവാം. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ 104 മുതൽ 105 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് ഫീവർ വരുന്നത്. സലൈവ ഉണ്ടാവാറുണ്ട്. സലൈവ ഒരുമാതിരി റോപ്പ് പോലെ അല്ലെങ്കിൽ ഹാങ് ചെയ്യുന്ന രീതിയിൽ മൗത്തിനകത്ത് നിന്ന് ആ ഒരു രീതിയിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ക്രോസ് ബ്രീഡ് ചെയ്ത കാറ്റിൽസ് ആണ് ഈ ഒരു ഡിസീസിനോട് ഹൈലി സസെപ്റ്റഡ്, അതായത് കൂടുതൽ ചാൻസ് ഉള്ളത് അവർക്കാണ് വരാനായിട്ട്. ക്യുക്ക് സ്പ്രെഡ് ഉണ്ടാവാറുണ്ട്, ലേസിൻസിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ അപ്പിയറൻസസ് ഒക്കെ കാണാൻ സാധിക്കും. മൗത്തിലും അതുപോലെ ഫീറ്റിലും കാണാനായിട്ട് സാധിക്കും. ട്രീറ്റ്മെൻറ്റിനായിട്ട് ആൻറ്റിസെപ്റ്റിക്സ് യൂസ് ചെയ്യാറുണ്ട്, അൾസർ ഹീൽ ചെയ്യാനൊക്കെ ആയിട്ട്. അതുപോലെ എന്തെങ്കിലും മുറിവുകളോ എന്തെങ്കിലും ഉണ്ട്, അറ്റാക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആൻറ്റിസെപ്റ്റിക്സ് അപ്ലൈ ചെയ്യാറുണ്ട്. ഇനി കോമൺ ആയിട്ടും ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സിങ്സ് ഉണ്ടാക്കാറുണ്ട്. കോൾ ടാർ അതുപോലെ കോപ്പർ സൾഫേറ്റുമാണ് മിക്സ് ചെയ്തിട്ട് ഇവിടെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് ഒക്കെ യൂസ് ചെയ്യുന്നത്. പ്രപ്പോർഷൻ വരുന്നത് 5:1 ആണ്. ഇനി കൺട്രോളിനും പ്രിവെൻഷനും ആയിട്ട് 2 വാക്സിനേഷൻസ് ചെയ്യാറുണ്ട്. 6 monthsന്റെ ഇൻ്റർവെല്ലിലാണ് ഇത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ആനുവൽ ആയിട്ടുള്ള വാക്സിനേഷൻ പ്രോഗ്രാമും ഉണ്ടായിരിക്കും. ഇനി എന്തെങ്കിലും സിക്ക് വന്നിട്ടുള്ള അനിമൽ ആണെന്നുണ്ടെങ്കിൽ അവരെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ ഡിസ്ഇൻഫെക്ഷന് വേണ്ടിയിട്ട് ബ്ലീച്ചിങ് പൗഡറോ ഫീനോളോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് സാനിറ്റൈസ്ഡ് അല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക എന്തെങ്കിലും ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിൽ. ഇനി കാർക്കാസസ്, അതായത് ഡെഡ് ബോഡീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ മാറ്റുക, പ്രോപ്പറായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ചെയ്യേണ്ടത്. അടുത്തതാണ് റിൻഡർ പെസ്റ്റ്. റിൻഡർ പെസ്റ്റിനെ ഒരു മോസ്റ്റ് ഡിസ്ട്രക്റ്റീവ് വൈറസ് ആയിട്ടാണ് പറയുന്നത്. ക്ലോവൻ ഫൂട്ടഡ് ആയിട്ടുള്ള അനിമൽസ് ആയ കാറ്റൽ, ബഫലോ, ഷീപ്പ്, ഗോട്ട്, പിഗ് ഇതിനകത്തൊക്കെ ഇത് വരാം. ഇനി ഇവരെ നമ്മൾ കാണുന്നത് ബ്ലഡിനകത്ത് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ്. ഒരു ഫീവർ ലൈക്ക് കണ്ടീഷനാണ് ഫിബ്രൈൽ എന്ന് പറയുന്നത്. ആ ഒരു കണ്ടീഷനിൽ അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് അത് പല ഓർഗാൻസിനെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സ്പ്ലീൻ, ലിംഫ് നോഡ്, ലിവർ ഇതിനെയൊക്കെ എഫക്റ്റ് ചെയ്യും. ഔട്ട്സൈഡ് ദി ആനിമൽ ബോഡി വൈറസ് റാപ്പിഡായിട്ട് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ സൺലൈറ്റും ഡിസ്ഇൻഫെക്റ്റൻസും ഒക്കെ ഉണ്ടെങ്കിൽ. വൈറസ് യൂഷ്വലി സ്പ്രെഡ് ചെയ്യുന്നത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫീഡിൽ നിന്നോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നോ ആയിരിക്കും.
സിംറ്റം നോക്കുകയാണെങ്കിൽ 104 മുതൽ 107 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് ഇവരുടെ ഒരു ടെമ്പറേച്ചർ റേഞ്ച് വരുന്നത്. ലാക്രിമേഷൻ ആൻഡ് റെഡ്നെസ് ഓഫ് ഐ കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒരു അപ്പിയറൻസ് ആണ് ഇതിനുണ്ടാവുക. ഇനി മൗത്തിനകത്തുനിന്ന് ഒരു ഫൗൾ ഓർഡർ വരാം. ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള നെക്രോട്ടിക് ഫോക്കായി ഡെവലപ്പ് ചെയ്യാറുണ്ട് ബക്കൽ മ്യൂക്കോസിലൊക്കെ. നിങ്ങൾക്ക് ഈ പിക്ചറിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കാറുണ്ട്. ടങ്കിലും അതുപോലെ ലിപ്പിൻ്റെ ആ ഒരു പോർഷനിലൊക്കെ ആയിട്ട് ബ്ലഡി ആയിട്ടുള്ള മ്യൂക്കോയിഡ് ഡയറിയ ചില സമയത്ത് നോട്ടീസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ട്രീറ്റ്മെൻറ്റിനായിട്ട് പെൻസിലിൻ, സ്ട്രെപ്റ്റോമൈസിൻ, സൾഫാമൈഡ്, ഇൻഡസ്റ്റൈനൽ ആയിട്ടുള്ള ആൻറ്റിസെപ്റ്റിക്സ് ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ അവർക്ക് വൈറസിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലെസ് സിവിയർ കേസസിൽ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു കൺട്രോളിനൊക്കെ, അതായത് സെക്കൻഡറി ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കരുത് ബാക്ടീരിയ എന്നുള്ളതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് യൂസ് ചെയ്യുന്നത്. അല്ലാതെ വൈറസിനെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആവുന്നില്ല കേട്ടോ. അടുത്തത് ബ്ലോട്ടിങ്ങിൻ്റെ കണ്ടീഷനാണ്. കൗവിൻ്റെ സ്റ്റൊമക്കിൽ നോക്കുകയാണെങ്കിൽ 2 കമ്പാർട്ട്മെൻറ്റ്സ് ആണ് ഉള്ളത്. ഒന്ന് റുമൻ്റേതാണ്, മറ്റൊന്ന് റെട്ടിക്കുലത്തിനുള്ളതാണ്. ഇതൊരു ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഡിസോർഡർ ആണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ആൽഫാൽഫ പോലുള്ള ഹൈലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ലെഗ്യൂംസ് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് ചില സമയത്ത് ഒരു ഫോം ബിൽഡപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കാരണം ഗ്യാസ് ബിൽഡപ്പ് ചെയ്യുന്നതുകൊണ്ട് അവർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാവും. അപ്പോൾ അവരുടെ ആ ഒരു ലൈനിങ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ആവും ഡ്യൂ ടു പ്രഷർ. അപ്പോൾ അത് വഴിയായിട്ട് ബ്രീത്തിങ് പ്രോബ്ലംസും ഹാർട്ട് ഫെയിലിയറും ഉണ്ടായി എന്ന് വരാം. ഇത് കോസ് ചെയ്യുന്നത് ഒരു തരത്തിലും മൈക്രോ ഓർഗാനിസം അല്ല. ഇതുണ്ടാവുന്നത് അവരുടെ ആ ഒരു ഫീഡിങ് കാരണമാണ്. ലോ ഫൈബർ കണ്ടന്റ് ആണ്, ഹൈ പ്രോട്ടീൻ ആണെങ്കിലാണ് ഈ ഒരു സിറ്റുവേഷൻ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരാറ്. ഇവിടെ സ്വെല്ലിങ്സ് ഉണ്ടാവും, ഡിസ്കംഫേർട്ട് ഉണ്ടായിരിക്കും, അതുപോലെ അവർക്ക് ബ്രീത്ത് ചെയ്യാൻ ഡിഫിക്കൽട്ടി ഉണ്ടായിരിക്കും, ഫ്രീക്വൻറ്റ് യൂറിനേഷൻസ് ഒക്കെ കാണിക്കാറുണ്ട്. ബ്ലോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ സ്വെല്ലിംഗ് വളരെയധികം കൂടുതലായിരിക്കും. ലാർജ് ബൾജ് പോലെ ആയിരിക്കും അവരുടെ ആ ഒരു സ്റ്റൊമക്ക് ഏരിയ എന്ന് പറയുന്നത്. പ്രഷർ ബിൽഡപ്പ് ചെയ്യും റിബ് കേജിനകത്ത്. കാറ്റിൽ ഈറ്റിംഗ് തന്നെ നിർത്തിക്കളയും. പിന്നെ അവർക്ക് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ട് തന്നെ ബ്ലൂയിഷ് ടിൻറ്റ് അവരുടെ സ്കിന്നിലൊക്കെ കാണാനായിട്ട് സാധിക്കും. മേ ബി ചില സമയത്ത് ഹാർട്ട് ഫെയിലിയറും കൂടെ പോസിബിൾ ആയിരിക്കും. ചില കേസസിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ബ്ലോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു 30 മിനിറ്റിനുള്ളിൽ ചിലപ്പോൾ അവർ മരിച്ചുപോയി എന്നും വരാം. ട്രീറ്റ്മെൻറ്റിനായിട്ട് ഡ്രൈ ഹേ കൊടുക്കാറുണ്ട്. അതുപോലെ കാറ്റിലിനെ വാക്ക് ചെയ്യാനായിട്ട് അനുവദിക്കും. അപ്പോൾ അതുവഴിയായിട്ടൊരു മൂവ്മെൻറ്റ് സംഭവിക്കാനായിട്ടും അവരുടെ ഒരു ഡിസ്കംഫർട്ട് റെഡ്യൂസ് ചെയ്യാനും സാധിക്കും. അതല്ലാതെ ആൻറ്റി ഫോമിങ് ഏജൻറ്റ്സ്, ആൻറ്റി ബ്ലോട്ട് ഇതൊക്കെ കൊടുക്കാറുണ്ട്. ഇനി ഈ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കേണ്ടത് ഒരു ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിലായിരിക്കണം. അടുത്തത് കാഫ് സ്കോർസ് ആണ്. ഇത് പൊതുവെ ഉണ്ടാക്കുന്നത് ബാക്ടീരിയ, വൈറൽ, അതുപോലെ പാരസൈറ്റിക് ഇൻഫെക്ഷൻസ് കാരണമാണ്. ന്യൂ ബോൺ ആയിട്ടുള്ള ഡയറി അനിമൽസ് ആണ് ഇതിന് കൂടുതലായിട്ട് സസെപ്റ്റബിൾ ആയിട്ട് മാറുന്നത്. ഇനി ഇവരുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം അത്രയധികം ഡെവലപ്ഡ് അല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കേസിൽ ഇവർക്ക് ഇത് പെട്ടെന്ന് വരുന്നത്. ഫ്ലൂയിഡ് ലോസ് ആണ് ഇവിടെ മെയിൻ വില്ലനായിട്ട് മാറുന്നത്. ഡീഹൈഡ്രേഷൻസ് ഉണ്ടാവും. അതുവഴിയായിട്ട് തന്നെ ഡെത്തും ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ഈ ഒരു ഡിസീസിനെ കാഫ് അല്ലെങ്കിൽ നിയോനാറ്റൽ ഡയേറിയ എന്നും വിളിക്കാവുന്നതാണ്. അതിൻ്റെ കോസറ്റീവ് ഓർഗാനിസം നോട്ട് ചെയ്യുക: കൊറോണ വൈറസ്, റോട്ട വൈറസ്, K99 ഈക്കോളൈ ബാക്ടീരിയ, ക്ലോസ്ട്രീഡിയം പെർഫ്രിഗ്രൻസ്, ടൈപ്പ് സി. ഇതൊക്കെയാണ് ഇതിന് കോസ് ചെയ്യുന്ന ഓർഗാനിസംസ്. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഇവിടെ മോർ ഫ്ലൂയിഡ് ഡിസ്ചാർജ് ആണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്ചാർജ് നടക്കുന്നത് വൈറ്റ്, യെല്ലോ, ഗ്രേ അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടായിരിക്കും. അതുമാത്രമല്ല ഫൗൾ സ്മെല്ലിംഗ് ആയിരിക്കും ഈ പറയുന്ന ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഡീഹൈഡ്രേഷൻ സംഭവിക്കാറുണ്ട്, ഇലക്ട്രോലൈറ്റ്സ് നഷ്ടപ്പെടാറുണ്ട്, അതുവഴിയായിട്ട് അവരുടെ ബോഡിയൊക്കെ തന്നെ ചേഞ്ച് ആവാറുണ്ട്. ഇനി ഡീഹൈഡ്രേഷൻ കാരണമാണ് മെയിനായിട്ട് ഇവിടെ മരണം കാരണമാവുന്നത്. അടുത്തത് മാഡ് കൗ ഡിസീസ് ആണ്. BSE എന്നും വിളിക്കാറുണ്ട്. ബോവിൻ സ്പോഞ്ചിഫോം എൻസെഫാലോപ്പതി എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ ഇതൊരു നെർവസ് സിസ്റ്റത്തെ എഫക്റ്റ് ചെയ്യുന്ന ഡിസീസാണ്. ഇവിടെ ഈ ഒരു BSE എന്ന് പറയുന്നത് ഇൻക്യുബേഷൻ പീരീഡ് 4 to 5 years ആണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇതിൻ്റെ കോസറ്റീവ് ഓർഗാനിസം എന്ന് പറയുന്നത് അബ്നോർമൽ പ്രോട്ടീൻസ് ആയ പ്രിയോൺസ് ആണെന്നും പറയുന്നുണ്ട്. ചില എക്സ്പേർട്സ് വൈറസ് ലൈക്ക് ഓർഗാനിസംസ് ആണെന്നും പറയുന്നുണ്ട്. ഇവിടെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് അവർ അഗ്രസീവ് ആയിരിക്കും. അവരുടെ ബിഹേവിയർ ഒക്കെ വല്ലാതെ ചേഞ്ച് ആവും. അബ്നോർമൽ ആയിട്ടൊരു പോസ്റ്റർ കാണിക്കും. കോർഡിനേഷൻ ഇഷ്യൂസ് ഉണ്ടാവും. കാരണം ഇവിടെ എഫക്റ്റഡ് ആവുന്നത് സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. വാക്ക് ചെയ്യാനും ഒക്കെ തന്നെ അവർക്ക് ഡിഫിക്കൽട്ട് ആയിരിക്കും. മിൽക്ക് പ്രൊഡക്ഷൻ വളരെയധികം കുറയും, ബോഡി വെയിറ്റ് കുറയും. ഇങ്ങനത്തെ സിംറ്റംസ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ 2 to 8 years ആണ് ആ ഒരു ടൈം ഓഫ് ഇൻഫെക്ഷൻ എന്നാണ് ഡെത്ത് ഉണ്ടാവുന്നത് ലാസ്റ്റ്. ഈ എഫക്റ്റഡ് ആയിട്ടുള്ള അനിമൽസിന് ഒരു റാബിസ് പോലെ ഒരു റിസംബ്ലൻസ് ആണ് കാണിക്കുന്നത്. കാരണം അവരുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം എഫക്റ്റഡ് ആവുന്നത് കൊണ്ട് തന്നെ അവർക്കൊരു പ്രോപ്പർ ആയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇൻക്യുബേഷൻ പീരീഡ് വരുന്നത് 2 to 8 years ആണ്. ഇത് ഫൈനലി ഡെത്തിലാണ് ലീഡ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് ഫീഡിങ്ങിൽ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും അവർ കഴിക്കുന്നത് കൊണ്ടൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഇവിടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വാക്സിൻ ഇല്ല എന്നുള്ളതാണ്. കാറ്റിലിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് വേണം ഈ ഒരു സിംറ്റംസ് ഉണ്ടോ എന്ന് വീക്ഷിക്കാനായിട്ട്. അടുത്തതാണ് അനാപ്ലാസ്മോസിസ്. ഇത് എഫക്റ്റ് ചെയ്യുന്നത് റെഡ് ബ്ലഡ് സെൽസിനെയാണ്. ഓക്സിജൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ബ്ലഡിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലഡ് സെൽസ് എഫക്റ്റഡ് ആവുമ്പോൾ അവർ സർക്കുലേഷനിലൊന്നും ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അനാപ്ലാസ്മ മാർജിനാലെ, അനാപ്ലാസ്മ സെൻട്രാലെ എന്ന് പറഞ്ഞിട്ട് രണ്ട് സംഭവങ്ങളുണ്ട്. ഇതാണ് ഈ ഒരു ഡിസീസിന് കോസ് ചെയ്യുന്നത്. ടിക്സിനകത്തും അതുപോലെ ബൈറ്റിംഗ് ഇൻസെക്റ്റിനകത്തും ഹൗസ് ഫ്ലൈനകത്തൊക്കെ നമുക്ക് ഇതിനെ കാണാനായിട്ട് സാധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരു ഇതുമായിട്ട് കോൺടാക്ട് വരികയാണ്, ഇൻഫെക്റ്റഡ് ബ്ലഡുമായിട്ടൊക്കെ കോൺടാക്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസീസ് ട്രാൻസ്ഫേർഡ് ആവാറുണ്ട്. സിംറ്റംസ് വരുന്നത് സിവിയർ ആയിട്ടുള്ള അനീമിയ, അതുപോലെ ബ്രെത്ത്ലെസ്നെസ്, ലോസ് ഓഫ് അപ്പിറ്റേറ്റ്, മിൽക്ക് പ്രൊഡക്ഷൻ കുറയുക, അബോഷൻ ആവുക, ഡിപ്രഷൻ, ജോണ്ടിസ്, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ സ്ട്രെയിൻസ് ആയിട്ടുള്ള ചില മൂവ്മെൻറ്റ്സ് ഒക്കെ കാണിക്കാറുണ്ട്. എഫക്റ്റഡ് ആയ കാറ്റിൽ പെട്ടെന്ന് തന്നെ മരിക്കാം. ചില സമയത്ത് 4 ഡേയ്സിനുള്ളിൽ റിക്കവറായി എന്നും വരാം, ഫസ്റ്റ് സൈൻ വരുന്നതിന് മുന്നേ. ഇനി യങ് കാറ്റിലിന് ഹൈ ചാൻസസ് ആണ് സർവൈവ് ചെയ്യാനായിട്ട്. ഏജ്ഡ് കാറ്റിലാണെങ്കിൽ ചിലപ്പോൾ അത്രയധികം സർവൈവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മൈൽഡ് ആയിട്ടുള്ളൊരു ഫീവറും ഉണ്ടായി എന്ന് വരാം. ഇനി ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് വരുന്നത് ടെട്രാസൈക്ലിൻ, ഇമ്മിഡോ പ്രൊപ്പനൈറ്റ് ഒക്കെ വെച്ചിട്ടാണ്. മോസ്റ്റ് പോപ്പുലർ ഡ്രഗ്സ് ആണ് വിച്ച് ഇസ് ടു ക്യൂർ അനാപ്ലാസ്മോസിസ്. അപ്പോൾ ഇവിടെ വാക്സിൻസ് ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല, അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഇവരുടെ ചാൻസസ് റിഡ്യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവരെ മറ്റൊരു രീതിയിൽ എന്ന് പറയുന്നത് ഇൻസെക്റ്റ് കൺട്രോൾ സ്പ്രേ വെച്ചിട്ട് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇൻസെക്റ്റ് ത്രൂ ആണല്ലോ ഇതിൻ്റെ ട്രാൻസ്മിഷൻ ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസെക്റ്റ് കൺട്രോൾ ചെയ്യുന്നത് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്തതാണ് കൊസീഡിയോസിസ്. ഇതൊരു ഇൻസ്റ്റൈനൽ ഡിസീസ് ആണ്. ഇവിടുത്തെ കോസറ്റീവ് ഏജന്റ് പ്രോട്ടോസോവൻ ആണ്. ഇത് പെട്ടെന്ന് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു ഓർഗാനിസം ആണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 6 to 12 months ഓഫ് ഏജ് ഉള്ള കാഫാണ് ഇവിടെ എഫക്റ്റഡ് ആവുന്നത്. ഇതിനെ കോസ് ചെയ്യുന്നത് ബൊവൈൻ കൊസീഡിയ എന്ന് പറയുന്ന ഒരു വൈറസ് ആണ്. ഈ ഒരു വൈറസിന് ഒരു എഗ് ഉണ്ട്. അതിനെ വിളിക്കുന്ന പേരൊന്ന് നോട്ട് ചെയ്യുക, ഊസിസ്റ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഡയേറിയ, റഫ് കോട്ട്, ലോസ് ഓഫ് അപ്പിറ്റേറ്റ്, വിശപ്പില്ലായ്മ, വെയിറ്റിൻ്റെ വീക്ക്നെസ്, മാനൂറിനകത്ത് ബ്ലഡ്, മ്യൂക്കസ്, ന്യൂമോണിയ തുടങ്ങിയവ ഉണ്ടാവുക. ഇതൊക്കെ ഈ ഒരു കണ്ടീഷനിൽ കണ്ടുവന്ന് വരാം. ഇനി ഈ ഒരു അക്യൂട്ട് പീരീഡിൽ തന്നെ ഡെത്തും ഉണ്ടായി എന്നും വരാം. ഇൻഫെക്ഷൻ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു കാഫിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് മറ്റ് ഡിസീസസ് വരാനും ഇവിടെ ചാൻസസ് കൂടുതലാണ്. ഇനി ഇതിനെ പൊതുവേ നമ്മൾ, അതായത് കൊസീഡിയോസിസിനെ ഒരു ഓപ്പർച്യൂണിസ്റ്റിക് ആയ ഇൻഫെക്ഷൻ ആയിട്ട് പറയാറുണ്ട്. കാരണം ഈ ഒരു ഡിസീസ് വരുന്നത് തന്നെ മറ്റേതെങ്കിലും ഒരു ഡിസീസ് എഫക്റ്റഡ് ആവുമ്പോഴാണ്. അപ്പോൾ അതിനെ മുതലാക്കി വരുന്ന ഒരു ഡിസീസായിട്ട് ഇതിനെ പറയാവുന്നതാണ്. ട്രീറ്റ്മെൻറ്റിനായിട്ട് സൾഫ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യാറുണ്ട്. ഇതൊരു സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇതല്ലാതെ ആംപ്രോലിം യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഡ്രിങ്കിങ് ഫീഡും അതുപോലെ വെള്ളവും നല്ല രീതിയിൽ കണ്ടാമിനേഷൻ ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് എൻഷുർ ചെയ്യേണ്ടത്. ഇനി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അനിമൽസ് ഉണ്ടെങ്കിൽ അവരെ ഐസൊലേറ്റ് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക, മറ്റ് കാറ്റിൽസുമായിട്ടുള്ള എക്സ്പോഷർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത ഡിസീസാണ് വുഡൻ ടങ്ക്. ഇത് എഫക്റ്റ് ചെയ്യുന്നത് മൗത്തിലെ സോഫ്റ്റ് ടിഷ്യൂസിനെയാണ്. ഇവിടെ സ്വെല്ലിംഗ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പതുക്കെ നമ്മുടെ അനിമൽ വീക്കാവും. ഇത് കോസ് ചെയ്യുന്നത് ആക്ടിനോബാസിലോസിസ് ആണ്. ആക്ടിനോബാസിലോസിസ് ലിഗ്നിറേസി ആണ്. ഈ ഒരു മൈക്രോബ് ലീവ് ചെയ്യുന്നത് പ്രസൻസ് ഓഫ് ഓക്സിജനിലാണ്. അതുകൊണ്ടാണ് ഇവിടെ മൗത്തിൻ്റെ അപ്പർ പാർട്ടിൽ മാത്രം എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ടങ്ക് ഭയങ്കര സ്റ്റിഫ് ആവും, പഫി ആവും, സ്മോൾ നോഡ്യൂൾസ് ഒക്കെ ഇങ്ങനെ വീർത്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവർക്ക് പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റില്ല, കാരണം ഇവരുടെ മൗത്തിൽ ആ ടങ്കൊക്കെയാണ് എഫക്റ്റഡ് ആവുന്നത്. അപ്പോൾ അതുപോലെ സ്റ്റാർവേഷൻ കാരണം, വിശന്ന്, അതുപോലെ തന്നെ തേഴ്സ്റ്റ്, ഇതൊക്കെ കാരണം തന്നെ അവർ മരിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അയഡിൻ തെറാപ്പി അല്ലെങ്കിൽ ടെട്രാസൈക്ലിൻ്റെ ഒരു യൂസാണ് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേസസിൽ നമ്മുടെ ഡോക്ടേഴ്സ് റെഫർ ചെയ്യുന്നത് അയഡിൻ സൊല്യൂഷൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. വാക്സിൻസ് ഒന്നും തന്നെ ഈ ഒരു കേസിൽ അവൈലബിൾ അല്ല. ലെപ്റ്റോസ്പൈറോസിസ്, ഇവിടുത്തെ കോസറ്റീവ് ഓർഗാനിസം എന്ന് പറയുന്നത് ജീനസ് ലെപ്റ്റോസ്പൈറയിൽ വരുന്നതാണ്. സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഫീവർ, അനീമിയ, അബോഷൻസ്, സ്റ്റെറിലിറ്റി, ഡിക്രീസ്ഡ് ആയിട്ടുള്ള ലാക്ടേഷൻ, മാസ്റ്റസ് ഇതൊക്കെ ഉണ്ടാവാം. ഇതല്ലാതെ ഹീമറേജ്, അതായത് ഡാമേജ്ഡ് ആയിട്ടുള്ള ബ്ലഡ് വെസലിലൂടെയുള്ള ബ്ലഡിൻ്റെ ലീക്കേജ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിന് ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്നത് ആൻറ്റിബയോട്ടിക്സ് ആണ്. അതുവഴിയായിട്ട് നമുക്ക് കൺസിഡറബിൾ ആയിട്ട് ടെമ്പററി ആയിട്ടുള്ള ആ ഒരു യൂറിനറി സെക്രീഷനൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അടുത്തത് മിൽക്ക് ഫീവർ ആണ്. ഇത് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു ബർത്തുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ്.
അപ്പോൾ ഇവിടെ 72 hours ഓഫ് ബർത്തിന് ആ ഒരു ടൈമിലാണ് മിൽക്ക് ഫീവർ വരാനുള്ള ചാൻസസ് വരുന്നത്. ഇവിടെ ഹൈ വോളിയൂം ഓഫ് മിൽക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽഷ്യത്തിന് വേണ്ടിയുള്ള ഡിമാൻഡും കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഹൈപ്പോ കാൽസ്യമ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്, അതായത് ലോ ലെവൽ ഓഫ് കാൽഷ്യം ഇൻ ബ്ലഡ്. അപ്പോൾ ഇത് അവരുടെ പെട്ടെന്ന് ആ ഒരു കണ്ടീഷൻ അവരെ വീക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ സർക്കുലേറ്റിംഗ് കാൽഷ്യം ഇൻ ബ്ലഡ് ഓഫ് കൗ എന്ന് പറയുന്നത് 1.5 മുതൽ 2 grams വരെയാണ്. 3 സ്റ്റേജസ് ആണുള്ളത്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് നിൽക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും, എക്സൈറ്റബിൾ ആയിരിക്കും. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവർക്ക് നിൽക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുക. പിന്നീട് ഡിപ്രഷൻ, അനോറെക്സിയ, അബ്നോർമൽ ആയിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ, കോൾഡ് എക്സ്ട്രീമിറ്റീസ് ഇതൊക്കെ ഫേസ് ചെയ്തെന്ന് വരാം. അനോറെക്സിയ എന്ന് പറയുന്നത് ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ്. ഇതുവഴിയായിട്ട് അവരുടെ വെയിറ്റ് ലോസ് ആണ് സംഭവിക്കുന്നത്. ഇവർ ഒരു ടക്ക് ചെയ്ത പോലെയാണ് അവരുടെ ഹെഡ് കീപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ പിക്ചറിൽ കാണാം, എസ് ഷേപ്ഡ് ആയ ഒരു കർവ് പോലെയാണ് അവരുടെ നെക്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ കൗ അതിൻ്റെ കോൺഷ്യസ്നെസ്സസ് ഒക്കെ ഇല്ലാതായി പോവുക, ആ ഒരു കണ്ടീഷനിലേക്കാണ് എത്തുന്നത്. ഒരു കോമയുടെ സ്റ്റേജിലോട്ടൊക്കെ എത്തിച്ചേരാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ സ്റ്റേജ് 3 അവർ കുറച്ച് നേരം മാത്രമേ അവർ സർവൈവ് തന്നെ ചെയ്യുന്നുള്ളൂ. ഇവിടെ റെക്കമെൻഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് IV ഇഞ്ചക്ഷൻ ആണ്. കാൽഷ്യം ഗ്ലൂക്കോനേറ്റിൻ്റെ ഇഞ്ചക്ഷൻ ആണ് കൊടുക്കുന്നത്. ജനറൽ റൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 1 gram ഓഫ് കാൽഷ്യം ആണ് പെർ 45 kilogram ഓഫ് ബോഡി വെയ്റ്റിന് കൊടുക്കുന്നത്. ഇനി അടുത്തതാണ് കാൽഷ്യം ബോറോ ഗ്ലൂക്കോനേറ്റ്, ഇതും ഇവിടെ കൊടുക്കാറുണ്ട്. ഹൈപ്പോ മഗ്നീസീമിയാണ് അടുത്ത കണ്ടീഷൻ. ഇവിടെ നോർമൽ കോൺസെൻട്രേഷൻ റേഞ്ച് എന്ന് പറയുന്നത് മെഗ്നീഷ്യത്തിൽ പ്ലാസ്മയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 1.8 മുതൽ 3.5 ആണ് വരുന്നത്. മെഗ്നീഷ്യം നോർമൽ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അതുമാത്രമല്ല ഫോസ്ഫേറ്റ് മെറ്റബോളിസത്തിൻ്റെയും ഭാഗമാണ്. അപ്പോൾ എനർജിക്കൊക്കെ വേണ്ടിയിട്ട്, മസിൽ കോൺട്രാക്ഷനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് മെഗ്നീഷ്യം. അപ്പോൾ ഇവിടെ മെയിൻ ആയിട്ടുണ്ടാവുന്നത് മെഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കേസിൽ ബ്ലിങ്സ് ഉണ്ടാവാറുണ്ട്. അവരുടെ ഐലിഡ്സ് ഇങ്ങനെ ഫ്ലട്ടർ ചെയ്തുകൊണ്ടിരിക്കും, പ്യൂപ്പിൾസ് ഭയങ്കര അധികം ചെറുതായി പോവും, കൺവൽഷൻസ് ഇംപ്രോപ്പർ ആയിട്ടുള്ള ബോഡി മൂവ്മെൻറ്റ്സ് കാണിച്ചു എന്ന് വരാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അനിമൽ ഗ്രൗണ്ടിലോട്ട് ഫോൾ ചെയ്ത് പോകുന്നതായിട്ടും കാണാൻ സാധിക്കാറുണ്ട്. ഇനി ട്രീറ്റ്മെൻറ്റിനായിട്ട് മെയിനായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കാൽഷ്യം ഫോസ്ഫറസ് മെഗ്നീഷ്യം ഇഞ്ചക്ഷൻസ്. അതായത് മെഗ്നീഷ്യം ഡെക്സ്ട്രോസ് ഇഞ്ചക്ഷൻസ് കൊടുക്കും, കാൽഷ്യം ബോറോ ഗ്ലൂക്കോനേറ്റ് മഗ്നീഷ്യം ഇഞ്ചക്ഷൻസ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് 25% മെഗ്നീഷ്യം സൾഫേറ്റ് ഇഞ്ചക്ഷൻസും കൊടുക്കാറുണ്ട്. അടുത്താണ് കീറ്റോസിസ്. അസറ്റോനീമിയ എന്ന് പറയുന്നത് ഒരു മെറ്റബോളിക് ഡിസീസ് ആണ്. ലാക്ടേറ്റിംഗ് കൗസിലാണ് കണ്ടുവരുന്നത്. ആദ്യത്തെ 10 മുതൽ 60 ദിവസത്തിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഒരു 3 ആഴ്ചക്കാലം, അതായത് കാഫിങ് കഴിഞ്ഞിട്ട് 3 ആഴ്ചക്കാലം വളരെയധികം ക്രിട്ടിക്കലാണ്. ഇവിടെ ലോവർ ആയിട്ടുള്ള ബ്ലഡ് ഷുഗർ ലെവലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ കീറ്റോൺ ബോഡിയുടെ റിലീസും കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു സ്വീറ്റിഷ് ആയിട്ട് സ്മെല്ല് നമുക്ക് ബ്രീത്തിലൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാം. അതുപോലെ മിൽക്കിലായിക്കോട്ടെ യൂറിനിലായിക്കോട്ടെ എഫക്റ്റഡ് കൗസിന് ഒരു സ്വീറ്റിഷ് സ്മെല്ല് ഡിറ്റക്റ്റബിൾ ആണ്. ഇനിയുടെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് സോഡിയം പ്രൊപ്പനേറ്റ്, പ്രൊപ്പലൈൻ ഗ്ലൈക്കോൾ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതല്ലാതെ ഗ്ലൂക്കോസിൻ്റെ ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. ഇൻസുലിൻ തെറാപ്പിയും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇനി ഇതല്ലാതെ ഡോക്ടേഴ്സ് സപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് കോർട്ടിക്കോസ്റ്റെറോയിഡ്സ്. അത് കുറച്ച് നാളത്തേക്ക് അവരുടെ ആ ഒരു ഗ്ലൂക്കോസ് ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. മറ്റൊന്ന് എക്സ്റ്റേണൽ പാരസൈറ്റുകളാണ്. ഹോൺ ഫ്ലൈസ്, ഫേസ് ഫ്ലൈസ്, സ്റ്റേബിൾ ഫ്ലൈസ്, ടിക്സ്, ലൈസ്, മൈറ്റ്സ് ഇതൊക്കെ എക്സ്റ്റേണൽ പാരസൈറ്റുകളാണ്. ഇതൊക്കെ കാറ്റലിന് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്. ടിക്സ് ബ്ലഡ് ലോസിന് കാരണമാവുന്നുണ്ട്, ഡിസ്കംഫോർട്ടിന് കാരണമാവും. അതുപോലെ അനാപ്ലാസ്മോസിസ് പോലുള്ള ഡിസീസിൻ്റെ സ്പ്രെഡിനും കാരണമാവും. അനാപ്ലാസ്മോസിസ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ഡിസീസാണ്. അനാപ്ലാസ്മയുടെ സ്പീഷീസ് ആണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസീസിന് പക്ഷേ കാരണമാവുന്നത് ഈ ടിക്കിൻ്റെ ബൈറ്റ്സ് ഒക്കെയാണ്. ഇതല്ലാതെ ലൈസ് ഉണ്ട്, അത് സ്കിന്നിൻ്റെ ഇറിറ്റേഷനും ഇച്ചിങ്ങിനും കാരണമാവുന്നുണ്ട്. ഇതിനൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് ഹൈ പ്രഷർ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ കമൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമൻസ് ആണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും എനർജിയൊക്കെ തരുന്നത്. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് ആയിക്കോട്ടെ, ഡൗട്ട്സ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മീ ബണി സൈനിങ് ഓഫ്. താങ്ക് യു.